ഗൃഹവൈദ്യത്തിൽ ഡിസൻട്രിയെക്കുറിച്ചാണ് നാം പറഞ്ഞു വന്നത്. കടലാടി, ചെറിയ ഉള്ളി, കാട്ടപ്പയില, ഇവ കാടിവെള്ളത്തിലരച്ച് മൂലത്തിൽ പുരട്ടിയാൽ പുറത്തേക്ക് വന്ന മൂലരോഗമായാലും മാറിക്കിട്ടും. അരച്ച് തേച്ചാൽ മതി. മൂലത്തിൽ തേക്കാൻ ഏറ്റവും ഉത്തമമാണ്. ഡിസൻട്രി, മൂലരോഗങ്ങൾ ഇവ ശ്രദ്ധിച്ചില്ലെങ്കിൽ മാരകങ്ങളായ രോഗങ്ങളായി പരിണമിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഗ്രന്ഥിയായി അത് മാറും. സിരാഗ്രന്ഥി അല്ലെങ്കിൽ വേരിക്കോസിൽ എന്നതിനോട് സദൃശമായ ഒന്നാണ് അർശസ്. വേരിക്കോസിലിൻ്റെ മാതിരി അർശസ് മുളകൾ രൂപാന്തരപ്പെട്ടാൽ ആ മുളകളാണ് പിന്നീട് പലപ്പോഴും മലിഗ്നൻ്റായി കാണപ്പെടുന്നത്. അതുകൊണ്ട് ശ്രദ്ധിച്ചാൽ ഇവയെല്ലാം മാറിക്കിട്ടുന്നതാണ്. ഒരു രോഗത്തെ ശ്രദ്ധിക്കേണ്ട കാലങ്ങളിൽ ശ്രദ്ധിക്കാൻ പറഞ്ഞു തരുന്നതിനുള്ള കഴിവ് ഇന്ന് വൈദ്യശാസ്ത്രത്തിന് കുറഞ്ഞു വരികയാണ്. രോഗങ്ങളായിക്കഴിഞ്ഞ്, പ്രകടമായിക്കഴിഞ്ഞ് അവയെ ചികിത്സിക്കാനൊരുങ്ങുമ്പോൾ കയ്യിൽ നിൽക്കാതെ വരുന്നു എന്നുള്ളതാണ് പലപ്പോഴും രോഗനിലയുടെ പ്രത്യേകത. ആ സമയങ്ങളിൽ പോലും ഭക്ഷണത്തിലെ വ്യവസ്ഥയോ വിഹാരത്തിലെ വ്യവസ്ഥയോ സൂക്ഷിക്കുവാൻ രോഗികളും ബന്ധുക്കളും തയ്യാറല്ല എന്നുള്ളതും ഇത്തരുണത്തിൽ പ്രത്യേകം അറിയേണ്ടതാണ്. ഉള്ളി, വെളുത്തുള്ളിയാണ് ഇതിന് നല്ലത്. അത് മാവിൻ തോല് പുടഭാഗം ചെയ്ത്, മാവിൻ്റെ തോലും ഉള്ളിയും പുടഭാഗം ചെയ്യുക, എന്നിട്ട് എള്ളെണ്ണയിൽ ചേർത്ത് പുരട്ടുകയും അകത്ത് കഴിക്കുകയും ചെയ്താൽ രക്തത്തോടുകൂടി ചളിയോടുകൂടി അതിസരിക്കുന്നത് മാറിക്കിട്ടും. രണ്ടു തുടം പുളിയാറുള്ള നീര്, മൂന്ന് തുടം മോര്, മാതളനാരങ്ങയുടെ തൊലി. മാതളനാരങ്ങ ഗണപതി നാരങ്ങയല്ല, വടക്കൻ കേരളത്തിൽ മാതളനാരങ്ങ എന്ന് പറയുമ്പോൾ ഗണപതി നാരങ്ങയാണ്. ദാടിമാതളത്തിൻ്റെ തോടാണ്. ദാടിമാതളത്തിൻ്റെ തോട്, പുളിയാറില, രണ്ട് തുടം പുളിയാറില, മൂന്ന് തുടം മോര്, മാതളനാരകത്തിൻ്റെ തുണ്ടും അയമോദകവും മുത്തങ്ങയും, ഇവ ഒരു 3 ഗ്രാം വീതം എടുക്കാം. ഇവ അരച്ച് കലക്കി ആ മോരിലേക്ക് കലക്കണം. അരത്തുടം വീതം കഴിക്കുക. 3 നേരം സേവിച്ചാൽ ഉത്തമം. വളരെ കൂടുതലാണെങ്കിൽ ഒരു 4 മണിക്കൂർ ഇടവിട്ട് സേവിക്കുക. എത്ര പഴകിയതും അപകടകരമായതുമായ ഡിസൻട്രി മാറിക്കിട്ടും. കുടകപ്പാലവേരിന്മേലെ തൊലി, പാടക്കിഴങ്ങ്, കൂവളവേര്, കുമിഴിൻവേര്, പയ്യാനവേര്, പാതിരിവേര്, മുഞ്ഞവേര്, ഓരിലവേര്, മൂവിലവേര്, ചെറുവഴുതിന വേര്, വൺവഴുതിന വേര്, ഞെരിഞ്ഞൽ, ഇതൊക്കെ ദശമൂലമെന്നാണ് പറയുക. കുടകപ്പാലവേരിൻ്റെ തൊലിയും ദശമൂലവും, പാടക്കിഴങ്ങും, ഓരോ ഫലം പുതിയ അളവിൽ 48 ഗ്രാം, പഴയ അളവിൽ 61.25 ഗ്രാം, 3 ഇടങ്ങഴി വെള്ളത്തിൽ കഷായം വെക്കുക. 3 ആഴി കഷായമാകുമ്പോൾ വാങ്ങുക, അരിച്ചെടുക്കുക. അതിൽ 4 ഫലം ശർക്കര ചേർക്കുക. അരിച്ച് അടുപ്പത്ത് വച്ച് ചളി പാകമാകുമ്പോൾ ജീരകം, കരിഞ്ജീരകം,
ചുക്ക്, മുളക്, തിപ്പലി, ഇന്ദുപ്പ്, കായം, അയമോദകം, ഇവ 15 ഗ്രാം വീതം നല്ല ശീലപ്പൊടിയായി പൊടിച്ച് തൂളി ഇളക്കി ലേഹ്യം ചമച്ചു വയ്ക്കുക. എല്ലാ അതിസാരവും അഗ്നിമാന്ദ്യവും ശമിക്കും. അതിസാരം, അഗ്നിമാന്ദ്യം മുതലായ രോഗങ്ങൾക്ക് അത്യുത്തമമാണ് ഇലേഹ്യം. ചിരോദ്ധമായ, വളരെക്കാലം പഴകിയ ഡിസൻട്രി സൂര്യനെ കണ്ട ഇരുട്ട് പോലെ ഓടിയൊളിക്കുമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. ഗുദഭ്രംശം വന്നാൽ, ഡിസൻട്രിയുടെ ഒരു ഉപദ്രവമാണ് പലപ്പോഴും ഗുദഭ്രംശം. ഗുദഭ്രംശമുണ്ടായാൽ, അർശസ് പുറപ്പെട്ടാൽ പഴുത്ത പ്ലാവില, എണ്ണ പുരട്ടി, എള്ളെണ്ണ പുരട്ടി വാട്ടുക. നല്ലപോലെ എള്ളെണ്ണ പുരട്ടി തീച്ചൂടിൽ കാണിച്ചാൽ മതി. ഇപ്പോഴാകുമ്പോൾ ഗ്യാസിൻ്റെ മുകളിൽ കാണിച്ചാലും, ചൂടാക്കി അതുകൊണ്ട് പതുക്കെ വെച്ചൊന്ന് അമുക്കിയാൽ മൂലം കയറിപ്പോകും. മുക്കലുണ്ടാവുകയാണെങ്കിൽ ഇരട്ടി മധുരം പൊടിച്ച്, അതിമധുരം, ഇരട്ടി മധുരം അത് പൊടിച്ച് തേൻ ചേർത്ത് സേവിച്ചാൽ മുക്കൽ ശമിക്കും. കുട്ടികൾക്കൊക്കെ ഉണ്ടാകുന്ന മുക്കലിന് ഇത് വളരെ നല്ലതാണ്. ഞാവലിൻ്റെ തളിരില പിഴിഞ്ഞ് നീരെടുക്കുക. അതിൽ 1 ഗ്രാം നെല്ലിക്കാനീരും ചേർത്ത് ആട്ടിൻപാലും കൂട്ടി തേൻ ചേർത്ത് കഴിച്ചാൽ എത്ര കൂടിയ ഡിസൻട്രിയിലും ഉണ്ടാകുന്ന രക്തസ്രാവം ഇല്ലാതാവും. ഞാവൽ തളിര്, നെല്ലിക്ക ഇവയുടെ നീര് ആട്ടിൻപാലും തേനും കൂട്ടി യോജിപ്പിച്ച് കഴിച്ചാൽ ഡിസൻട്രിയിലെ രക്തം പോക്ക് ശമിക്കുന്നതാണ്. വളരെ ഫലപ്രദമായ, അത്യന്തം ശ്രേഷ്ഠമായൊരു ഔഷധമാണ്. കീഴാർനെല്ലി വെളുത്തതും ചുവന്നതും രണ്ടും കൂടി ചേർത്തരയ്ക്കണം. എള്ളെണ്ണ ചാലിച്ച് വെള്ളമാറ്റി നെറുകയിലിടുക. നെറുകയിലിടുമ്പോൾ തന്നെ അതിസാരം ശമിക്കും. അകത്തേക്ക് കഴിക്കണ്ട. മനുഷ്യ ശരീരവുമായി അതിലെ അതിസൂക്ഷ്മങ്ങളായ നാഡികളുമായി അവ തൊക്കിൽ വന്ന് തുറക്കുന്ന തുറവികളുമായി അവയിൽ ഔഷധം പ്രയോഗിക്കുമ്പോൾ അതിലേ കൂടി ഔഷധത്തിൻ്റെ സൂക്ഷ്മാംശം കടന്ന് ചെന്ന് രോഗങ്ങൾ മാറ്റുന്നതായി ഒക്കെ നന്നായി അറിവുണ്ടായിട്ടുള്ള ആചാര്യന്മാർ എത്ര കാലത്തെ പഠനവും എത്ര കാലത്തെ നിരീക്ഷണവും കൊണ്ടാണ് ഇതൊക്കെ എഴുതിയത്. ക്ലാസ് റൂമിനകത്ത് പുറം ലോകവുമായി ബന്ധമില്ലാതെ വികാരതരളിതമാകുന്ന അവസ്ഥയിൽ, കണ്ണുകൾ കാണാതാകുന്ന അവസ്ഥയിൽ പരസ്പരം ശരീരവും ശരീരാംഗങ്ങളും കണ്ട് ശാസ്ത്രപഠനത്തിൻ്റെ ഭാഗമായി ശരീരാവയവങ്ങളെ വികാരമില്ലാതെ പഠിക്കുവാനുള്ള തപസ്സോ ബ്രഹ്മചര്യമോ സാക്ഷിഭാവമോ ഇല്ലാതെ ഗ്രന്ഥങ്ങളെ പഠിച്ചുറപ്പിക്കുകയും പ്രതിഭ വികസിക്കാത്ത കുട്ടികളെ തെരഞ്ഞെടുത്ത് പണക്കൊതി കൊണ്ട് പഠിപ്പിച്ചെടുക്കുകയും അങ്ങനെ പഠിച്ച ആളുകൾ
എന്തൊക്കെയോ കണ്ടുപിടിക്കാൻ നിയുക്തരാണെന്നുള്ള നിയമവും നിർദ്ദേശവും കൊണ്ട് പണക്കൊതിയാൽ പല ഗ്രന്ഥങ്ങളിൽ നിന്ന് പകർത്തി എഴുതി കൂട്ടിയോജിപ്പിച്ചവ കണ്ടെത്തിയെന്ന് അവകാശപ്പെടുകയും അവയെ പരസ്യങ്ങളുടെയും മറ്റും സഹായത്തോടുകൂടി ജനജീവിതത്തിലേക്ക് എത്തിക്കുവാൻ കമ്പനികൾ തയ്യാറാവുകയും ആ കച്ചവട സാധ്യതയിലെല്ലാം മറന്ന് ജനങ്ങൾ എത്തിച്ചേരുകയും അവയെല്ലാം വാങ്ങി ഉപയോഗിച്ച് രോഗം മാറും എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. മറിച്ച് ഒരു ജീവിതകാലം മുഴുവൻ തനിക്കും സമസൃഷ്ടങ്ങൾക്കും വേണ്ടി ജീവിക്കുകയും പ്രകൃതിയെയും മനുഷ്യനെയും ഇതര ജീവജാലങ്ങളെയും സൂക്ഷ്മ നിരീക്ഷണം നടത്തുകയും അവയുടെയെല്ലാം ജീവിതായോധനവുമായി നിത്യേന കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് തങ്ങൾ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളെ അവ വിശേഷമോ സാമാന്യമോ എന്ന് തിരിച്ചറിയുവാനുള്ള അതീവ ഏകാഗ്രതയോടുകൂടി പഠിക്കുകയും അവയുടെ അടിസ്ഥാനത്തിൽ ജനജീവിതത്തിന് ഉയർച്ചയുണ്ടാകും എന്ന് പൂർണ്ണമായി ഉറപ്പാക്കിക്കൊണ്ട് കണ്ടെത്തുകയും ചെയ്ത ഔഷധങ്ങൾ, അവയുടെ പ്രയോഗ സാധ്യതകൾ, പ്രയത്നമേതുമില്ലാതെ വിശേഷാവസരങ്ങളിൽ ക്ഷേത്രങ്ങളിലോ മറ്റ് സ്ഥലങ്ങളിലോ ഉള്ള വഴിവാണിഭങ്ങളുടെ മധ്യത്തിൽ ഗ്രന്ഥരൂപേണ ഇരിക്കുന്ന ഈ ഗ്രന്ഥങ്ങൾ മറ്റ് ഗ്രന്ഥങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്ന ഈ ഗ്രന്ഥങ്ങൾ ആർഷ സംസ്കൃതിയുടെ പൈതൃകം പേറുന്ന ആ ഗ്രന്ഥങ്ങളിൽ ഏതെങ്കിലും ചിലത് വാങ്ങിച്ച് അവയിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ സഹസ്രയോഗമോ സുശ്രുതമോ ചരകമോ ഒക്കെ മേടിച്ച് അവയിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ പൈതൃക സംഭാവനയുടെ അനേക ലോകങ്ങൾ തുറന്നു വരും. തങ്ങളുടെ പൈതൃകങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന ഈ ഔഷധങ്ങളെ തിരിച്ചറിയുന്നതിനോ അവയെ ഉപയോഗിക്കുന്നതിനോ ഒരുങ്ങുമ്പോൾ മാനവ മനസ്സിനുണ്ടാകുന്ന മാറ്റവും ശ്രദ്ധേയമായി. അപരിചിതങ്ങളായ രാസവസ്തുക്കൾ, കെമിക്കലുകൾ, അപരിചിതങ്ങളായ സിന്തറ്റിക് പദാർത്ഥങ്ങൾ, അവയെ ഓർഗാനിക് കെമിസ്ട്രിയുടെയും ബയോ കെമിസ്ട്രിയുടെയും ഒക്കെ അന്തരാളങ്ങളിൽ അവ പഠിച്ചിട്ടുള്ള ആളുകളിരുന്ന് കൂട്ടിയും കിഴിച്ചും മനസ്സിലാക്കി അവയുടെ ഘടകങ്ങൾ വേർതിരിച്ചെടുത്ത് അവയ്ക്ക് സമാനങ്ങളായവ മനുഷ്യ ശരീരത്തിൽ കുറവ് വരുന്നവയാണ് കാരണം രോഗകാരണങ്ങളെന്ന് കണ്ടെത്തി അവയെ മനുഷ്യ ശരീരത്തിലേക്ക് കടത്തിവിടുവാനും മനുഷ്യന് അപരിചിതങ്ങളായ അവ മനുഷ്യജീവിതത്തെ അലർജിയിലേക്ക് നയിക്കുവാനും ഇടയാക്കുമ്പോൾ അലർജി കൊണ്ട് വീർപ്പുമുട്ടുന്ന ഒരു ലോകം തന്നെ ഉടലെടുക്കുകയാണ്. ഔഷധങ്ങളുടെ അലർജിയിൽ നിന്ന് ബൗദ്ധികമായുണ്ടാകുന്ന പരിണാമങ്ങൾ, ഔഷധങ്ങളുടെ അലർജിയിൽ നിന്ന് ഇന്ദ്രിയങ്ങൾക്ക് വരുന്ന പരിണാമങ്ങൾ, ആ പരിണാമങ്ങൾ ഏറ്റുവാങ്ങുന്ന ശിശുക്കൾ, ഒരു ഭാഗത്തും മാരകങ്ങളായ രോഗങ്ങൾ, മത്സ്യം കൊണ്ട് മാംസം കൊണ്ട് സസ്യം കൊണ്ട് ഒക്കെ മനുഷ്യൻ കൃത്രിമമായി വികസിപ്പിച്ചെടുത്തിട്ടുള്ള പദ്ധതികളും അവയെ ദീർഘകാലത്തേക്ക് അനന്തകാലത്തേക്ക് സൂക്ഷിച്ചു വയ്ക്കുവാനുള്ളതായ രാസത്വരകങ്ങളും രാസപദാർത്ഥങ്ങളും അവയെ പലതരത്തിൽ പരിണമിപ്പിക്കുവാൻ ഉപയോഗിക്കുന്ന രാസത്വരകങ്ങളും കാറ്റലിസ്റ്റുകളും വ്യാവസായികാടിസ്ഥാനത്തിൽ അവയെ ഉപയോഗിക്കുവാനുള്ള വെമ്പലും അവയെല്ലാം കഴിച്ചാൽ മതി, രുചി മതി എന്നോർത്തോടുന്ന ജനതയും മാരകങ്ങളായ രോഗങ്ങളിലേക്ക് പതിക്കുമ്പോൾ മസ്തുലങ്കം താറുമാറായി ഉന്മാദത്തിൻ്റെയും മനസ്സു താറുമാറായി ഭീകരതയുടെയും അടുത്ത തലമുറകളെ ജനിപ്പിക്കുവാൻ കഴിയാത്ത വന്ധ്യതയുടെയും ഒക്കെ ലോകങ്ങളിലേക്ക്
ആധുനിക ലോകത്തെ കൃത്യമായി കൊണ്ടെത്തിക്കുന്നത്. റിയാലിറ്റി ഷോകളുടെയും മറ്റുമിടയിൽ ദൃശ്യമാധ്യമങ്ങൾ നൽകുന്ന പരസ്യങ്ങളും പത്രമാധ്യമങ്ങൾ നൽകുന്ന പരസ്യങ്ങളും പത്രമാധ്യമങ്ങൾ നൽകുന്ന പുതിയ അറിവുകളും കമ്പനികൾക്ക് വേണ്ടി ഭരണാധികാരികളും കൂട്ടരും ചെയ്യുന്ന സൗജന്യങ്ങളും ഒക്കെ കൊണ്ടൊരു ജനജീവിതം ദുഃഖഭൂയിഷ്ടമാകുമ്പോൾ തൻ്റെ ഇടികളും തനിക്ക് താൻ പോകുന്നവരും ആരോഗ്യരംഗത്ത് ജീവിച്ച് ജീവിതം ആരോഗ്യപൂർണമായി തീർക്കാൻ കഴിയുമെന്ന് കാണിച്ചു തന്നവരുമായ പൂർവികരെ സ്മരിക്കുന്നുവെങ്കിൽ മാനവജീവിതത്തിൻ്റെ അനന്ത സാധ്യതകൾ കണ്ടെത്തുവാൻ പറ്റുന്ന പൂർവികർ തന്ന ഗൃഹവൈദ്യത്തിൻ്റെ അനന്ത സാധ്യതകളിലേക്കാണ് നാം കടന്നു ചെല്ലേണ്ടത്. അതിസാരം വരുമ്പോൾ വെളുത്തതും ചുവന്നതുമായ കീഴാർനെല്ലി അരച്ച് എണ്ണയിൽ ചാലിച്ച് വെള്ളമാറ്റി നെറുകയിലേക്കിട്ടാൽ അപ്പോൾ തന്നെ അതിസാരം ശമിക്കുന്നതാണ്. കുട്ടികളുടെ അതിസാരത്തിനിത് അത്യന്തം ഫലപ്രദമാണ്. കുട്ടികളിലാണിത് കൂടുതൽ ഫലപ്രദമായി കാണുന്നത്. അരിയാറ്, കൊത്തമ്പാലരി, കുടകപ്പാലേരി, ഏലത്തരി, കാർഗോലരി, വിഴാലരി തുടങ്ങി അരി 6, ജീരകം 3, ജീരകം, കരിഞ്ജീരകം, പെരിഞ്ജീരകം, ഇരട്ടി മധുരം, ചന്ദനം, ചുവന്ന അരത്ത, അമുക്കുരം, വയമ്പ്, അയമോദകം, ഉള്ളി, അരിയാറ്, ചെറുപ്പുന്നേരി, കൊത്തമ്പാലരി, കാർഗോലരി, കുടകപ്പാലേരി, ഏലത്തരി തുടങ്ങി അരികൾ 6 അവയെല്ലാം വേണം. ആ അരിയാറും 3 ജീരകവും, ജീരകം 4, അതിൽ കാട്ടിജീരകം ഒഴിച്ചുള്ളവ, 3 ജീരകവും അരിയാറിൽ എല്ലാം ഓർത്തിരിക്കണം. ചെറുപ്പുന്നേരി, കാർഗോലരി, കുടകപ്പാലേരി, കൊത്തമ്പാലരി, ഏലത്തരി, ചെറുപ്പുന്നേരി, എല്ലാ അരികളും ഉണ്ടായിരിക്കണം. ആ 6 അരികൾ, 3 ജീരകം, ഇരട്ടി മധുരം, ചന്ദനം, ചുവന്നരത്ത, അമുക്കുരം, വയമ്പ്, അയമോദകം, ചെറിയ ഉള്ളി, ഇവയെല്ലാം 3 വീതം എടുക്കുക. ജാതിക്ക, ജാതിപത്രി, ഗ്രാമ്പു ഇവ 4 പണത്തൂക്കം വീതം എടുക്കുക. ഇവ പൊടിച്ച് ആവണക്കെണ്ണയിൽ ചാലിച്ച് വെള്ളമാറ്റണം. കൈകൊണ്ട് തടവി തടവി വെള്ളമാറ്റണം. നെറുകയിലിടുക. കുട്ടികളുടെ അതിസാരം ശമിക്കും. പഴയകാലത്ത് വീടുകളിൽ വലിയ വട്ടത്തിലുള്ള ചെമ്പ് പിഞ്ഞാണങ്ങൾ, ഓട്ടു പിഞ്ഞാണങ്ങളൊക്കെ ഉണ്ട്. ഓട്ട് തളിക, അതിനകത്തേക്ക് ഈ സാധനം ഇട്ട് കൈകൊണ്ട് ഉരസി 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 വെള്ളം വറ്റും. നല്ലോണം ഉണങ്ങിപ്പൊടിച്ച് എണ്ണയിൽ ചാലിച്ച് ആ ആവണക്കെണ്ണയിൽ ചാലിക്കുമ്പോൾ ആവണക്കെണ്ണയിൽ നല്ലോണം
കൈകൊണ്ട് ആറ്റി ആ കൈയുടെ ചൂടുകൊണ്ട് വെള്ളം വറ്റിപ്പോവും. പറ്റിയെന്നറിയുന്ന ഒരു തിരി തെറുത്ത് അതിൽ മുക്കിയിട്ട് കത്തിക്കും. അവൻ വെള്ളം പൊട്ടുന്ന ഒച്ച കേൾക്കുകയില്ല. അങ്ങനെ വരുമ്പോൾ ആ വെള്ളം അറുത്തു എന്നുറപ്പ് വന്ന സാധനം നെറുകയിൽ ഒരു രൂപ വട്ടത്തിൽ തളവിടും കുട്ടികൾക്ക്. കുട്ടികളെ ഈ തളവൊക്കെ ഇടിച്ചിരുത്തിയിരിക്കുന്ന കാഴ്ച പഴയ കുടുംബങ്ങളിൽ ഒരുപാട് കാണാമായിരുന്നു. വളരെ പ്രാചീനവും ഒക്കെയായ ആ രീതികൾ ജനജീവിതവുമായി അത്ര എഴുകിച്ചേർന്നിരുന്നു. അതുകൊണ്ട് രോഗം വരാതെയും രോഗം പടരാതെയും ഇരിക്കുവാൻ അപ്പോഴപ്പോൾ തന്നെയുള്ളതായ പ്രതിവിധികൾ അമ്മമാരുടെ കയ്യിലുണ്ടായിരുന്നു. ഇന്ന് അജ്ഞരായ അമ്മമാർ നമ്മെ സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ പഠിപ്പിച്ചത് ഉപയോഗയുക്തങ്ങളായ അറിവുകളല്ല. ഒരു മനുഷ്യന് അവന് രുചികരവും ആരോഗ്യപ്രദവും ആയ ആഹാരത്തെക്കുറിച്ച്, അവൻ ജീവിക്കുന്ന മണ്ണിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച്, അവിടെ മാറി മാറി വരുന്ന ഋതുക്കളെക്കുറിച്ച്, അവിടുത്തെ ദിനാന്തരീക്ഷ സ്ഥിതിയെക്കുറിച്ച് ഒക്കെയുള്ള അറിവായിരുന്നു പ്രാചീനർ അറിവെന്ന് കണക്കാക്കിയത്. അതിനെയാണ് സാക്ഷരത എന്ന് പറഞ്ഞത്. ഇന്ന് സാക്ഷരത എന്നത് വൈദേശിക ഭാഷയിൽ ഒപ്പിടാൻ പഠിക്കുന്നത് സാക്ഷരതയാണ്. സ്വന്തം നാടിൻ്റെ വിവരങ്ങളോ സ്വന്തം അച്ഛനമ്മമാരെക്കുറിച്ചോ സ്വന്തം പൈതൃക സമ്പത്തിനെക്കുറിച്ചോ താൻ അധിവസിക്കുന്ന ഭൂമി, ഭൂമിക്കാവശ്യമായ പ്രകാശം തരുന്ന സൂര്യൻ, അതുപോലെ തന്നെ ചന്ദ്രൻ, അതുപോലെ തന്നെ നിലാവും സൂര്യപ്രകാശവും ഭൂമിയും അതിലെ വെള്ളവുമൊക്കെ ഒരുക്കുന്ന ആരോഗ്യപ്രദങ്ങളായ ഇതിഹാസങ്ങൾ, ഇവയൊന്നുമല്ല നാം പഠിക്കാൻ മെനക്കെടുത്തത്. എന്തൊക്കെയോ നമുക്കന്യമായ കാര്യങ്ങളെല്ലാം പഠിച്ചു വയ്ക്കാൻ ഓടുകയും അവയൊക്കെ പഠിക്കുന്നതിലൂടെ അഭിമാനം കൊള്ളുകയും ഒരു കമ്മ്യൂണിക്കേറ്റിംഗ് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പഠിക്കുകയും ചെയ്യുമ്പോൾ സത്യത്തിൽ നമുക്ക് നമ്മെക്കുറിച്ച്, നമ്മുടെ ശരീരത്തെക്കുറിച്ച്, നമ്മുടെ സമസൃഷ്ടങ്ങളെക്കുറിച്ച്, നാം അധിവസിക്കുന്ന ഭൂമിയെക്കുറിച്ച്, അതിലേക്ക് വരുന്ന സൂര്യരശ്മിയെക്കുറിച്ച്, അതിലുണ്ടാകുന്ന അനന്തകോടി പ്രതിഭാസങ്ങളെക്കുറിച്ച് ഒക്കെ നാം കണ്ടും കേട്ടും പഠിക്കുന്നില്ല എന്നുള്ളത് പ്രത്യേകമാണ്. കൃത്യമായ തലത്തിൽ കൊച്ചു കുട്ടിക്കാലം മുതൽ മാധ്യമങ്ങൾ ഒരുക്കിയിറക്കുന്ന കാസറ്റുകൾക്ക് മുമ്പിൽ ചടഞ്ഞുകൂടിയിരുന്ന് അത് കണ്ടുകൊണ്ട് ഭക്ഷണം കഴിച്ച് തടിയും വെച്ച് ആരോഗ്യം നഷ്ടപ്പെട്ട് മസ്തുളങ്കം പൂർണ്ണമായി അന്യന് പണയം വെച്ച് സ്വന്തമായ ചിന്താശേഷിയോ പ്രതിഭയോ വളരാതെ ഏതാണ്ടൊക്കെ അറിയാം എന്ന് ഭാവിച്ച് പരസ്പര ബഹുമാനമില്ലാതെ പൈതൃകത്തെയും പിതാവിനെയും മാതാവിനെയും സംസ്കൃതിയെയും ബഹുമാനിക്കാതെ വളരുന്ന കുഞ്ഞുങ്ങൾ ആരോഗ്യത്തിന് ഭീഷണിയായി നിൽക്കുമ്പോൾ നാം നമ്മുടെ പൂർവികരുടെ ഓസ്യത്തിലേക്ക്, നമ്മുടെ മാതാക്കന്മാരുടെ അംഗതലങ്ങളിലേക്ക് മെല്ലെ കടന്നു ചെല്ലുമെങ്കിൽ ഇവയൊക്കെ മനസ്സിലാവും. അവയൊക്കെ നമുക്കായി വർണ്ണിച്ചു തന്നിട്ടുള്ള നമ്മുടെ പൂർവ്വസൂര്യകളായ അമ്മമാരുടെ പാദങ്ങളിൽ നമുക്ക് പ്രണമിക്കാം.